ഉള്ളടക്കം ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ചെയ്യാനുള്ളത് പ്രസന്റേഷൻ ഭംഗിയാക്കുക എന്നതാണ്. പ്രസന്റേഷൻ ഭംഗിയാക്കാൻ നമ്മൾ കഴിഞ്ഞ വർഷം പഠിച്ചിട്ടുണ്ട്. ഇവയുടെ അക്ഷരങ്ങൾ സെലക്ട് ചെയ്ത് അവക്ക് നിറം നൽകാം. അതിനുവേണ്ടി ഈ ഭൂവിനിയോഗവും പച്ചക്കറി കൃഷിയും എന്നത് ഞാൻ സെലക്ട് ചെയ്യുന്നു. ആ സമയത്ത് ഇവിടെ പ്രോപ്പർട്ടീസ് ജാലകത്തിൽ ക്യാരക്ടർ എന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഫോണ്ടിൻ്റെ ഫോണ്ട് മഞ്ചരി റെഗുലർ എന്ന് സെലക്ട് ചെയ്യാം. അതിൻ്റെ വലുപ്പം അതെല്ലാം ഇവിടെ നിങ്ങളുടെ മാതൃകാ സ്റ്റോറി ബോർഡിൽ അക്ഷരത്തിൻ്റെ വലുപ്പം 44 നിറം പിങ്കുമാക്കുമാനാണ് പറഞ്ഞിട്ടുണ്ട്. അക്ഷരത്തിൻ്റെ വലുപ്പം ഇവിടെ 44 തന്നെയാണ്. ഇനി ഇതിൻ്റെ നിറം പിങ്കാക്കേണ്ട ഒരാവശ്യമുണ്ട്. പിങ്ക് നിറം നമുക്ക് ഇവിടെ ലഭ്യമല്ലെങ്കിൽ ഇതിൻ്റെ താഴെയുള്ള കസ്റ്റം കളറിൽ പോയിട്ട് നമുക്ക് പിങ്ക് കളർ സെലക്ട് ചെയ്യാം. കസ്റ്റം കളർ സെലക്ട് ചെയ്തതിന് ശേഷം ഏകദേശം ഒരു പിങ്ക് നിറം ഇവിടെ സെലക്ട് ചെയ്യുന്നു. ഈ മൗസ് പോയിന്റർ ഇവിടെ നീക്കിയതിന് ശേഷം ഒരു പിങ്ക് സെലക്ട് ചെയ്തതിന് ഓക്കെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ അക്ഷരത്തിന് പിങ്ക് നിറം വന്നതായിട്ട് നമുക്ക് കാണാം. ഇനി ആനിമേഷനും അതുപോലെ പശ്ചാത്തല നിറവും നമുക്കിതിൽ നൽകാനുണ്ട്. രണ്ടാമത്തെ സ്ലൈഡിലും പഠന ലക്ഷ്യങ്ങൾ എന്ന് എഴുതിയത് സെലക്ട് ചെയ്യുന്നു. അത് വേണമെങ്കിൽ നമുക്ക് ബോൾഡ് ചെയ്യാം. അതുപോലെ അതിൻ്റെ ഫോണ്ട് മാറ്റാം. ഒന്നാമത്തെ സ്ലൈഡിലും ഈ ഹെഡിങ്ങിനെ നമുക്ക് സെലക്ട് ചെയ്യാം, അത് ബോൾഡ് ചെയ്യാം. അതുപോലെ രണ്ടാമത്തെ സ്ലൈഡിൽ താഴെ എഴുതിയവ അതിൻ്റെ ഫോണ്ട് മാറ്റാം, അത് ചരിച്ച് വേണമെങ്കിൽ എഴുതാം. ഇങ്ങനെ നിറം മാറ്റാം. ഫോണ്ട് സൈസിൽ പോയതിന് ശേഷം ഇവിടെ ചുവപ്പ് നിറമാണ് കൊടുത്തത്. ഇത്തരത്തിൽ ഈ അക്ഷരങ്ങൾ ഭംഗിയുള്ളതാക്കി മാറ്റുകയാണ് രണ്ടാമത്തെ ഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. ആദ്യമായി നമ്മൾ ടൈപ്പ് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ടൈപ്പ് ചെയ്ത് ചേർക്കുക, പിന്നീട് അക്ഷരങ്ങൾ ഭംഗിയുള്ളതാക്കുക. ഇനി ഇത്തരത്തിൽ സ്റ്റോറി ബോർഡ് തയ്യാറാക്കി ഉള്ളടക്കം വ്യത്യസ്ത സ്ലൈഡുകൾ ടൈപ്പ് ചെയ്ത് ഉൾപ്പെടുത്തി ഇനി പ്രസന്റേഷൻ നിർമ്മാണത്തിന് ആദ്യ ഘട്ടം. തുടർന്ന് പ്രസന്റേഷൻ നിങ്ങളുടെ ഫോൾഡറിൽ ഡോക്സ് എന്ന സബ് ഫോൾഡറിൽ സേവ് ചെയ്യാനാണ് പറയുന്നത്. നമുക്ക് ഈ പ്രസന്റേഷൻ ഒന്ന് സേവ് ചെയ്യാം. അതിനുവേണ്ടി ഫയൽ സേവ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫോൾഡർ ഹോം ഫോൾഡറിലുള്ള സ്റ്റുഡൻസ് വർക്ക് 8 എന്ന ഫോൾഡറിനകത്ത് ഡോക്സ് എന്നൊരു ഫോൾഡർ ഉണ്ടാക്കാൻ ഇവിടെ ആവശ്യപ്പെടുന്നുണ്ട്. അതിനുവേണ്ടി ക്രിയേറ്റ് ഫോൾഡർ ക്ലിക്ക് ചെയ്യുക. ഇതിന് ഡോക്സ് എന്ന പേര് നൽകി എൻ്റർ അമർത്തുക. നോക്കൂ, ഇപ്പോൾ ഹോം ഫോൾഡറിലെ സ്റ്റുഡൻസ് വർക്ക് 8 എന്നതിന് ഡോക്സ് എന്ന ഫോൾഡറിനകത്ത് നമുക്ക് ഇതിനൊരു പേര് നൽകാം. ഇതിന് പ്രൊജക്റ്റ് എന്ന പേര് നൽകുകയാണ്. പ്രൊജക്റ്റ് എന്ന പേര് നൽകി സേവ് ചെയ്യുന്നു. ഏറ്റവും മുകളിലായി പ്രൊജക്ട് .odp എന്ന് വന്നത് കാണാം. നിങ്ങളുടെ ഹോം ഫോൾഡറിലെ സ്റ്റുഡൻസ് വർക്ക് 8 എന്ന ഫോൾഡറിനകത്ത് ഡോക്സ് എന്ന ഫോൾഡറിനകത്ത് പ്രൊജക്ട് .odp എന്ന പേരിൽ ഇത് സേവ് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും. പശ്ചാത്തല വർണ്ണം നൽകൽ. ഒരു സ്ലൈഡിന് പശ്ചാത്തല നിറം ബാക്ക്ഗ്രൗണ്ട് നൽകുന്നതിന് താഴെ പറയുന്ന പ്രവർത്തനങ്ങൾ ചെയ്തു നോക്കാം. നമുക്ക് സ്ലൈഡ് മെനുവിലെ പ്രോപ്പർട്ടീസ് എന്നതിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ഒന്നാമത്തെ സ്ലൈഡ് സെലക്ട് ചെയ്തിട്ടുണ്ട്. സ്ലൈഡ് മെനുവിൽ നിന്ന് പ്രോപ്പർട്ടീസ് ക്ലിക്ക് ചെയ്യുമ്പോൾ തുറന്നുവരുന്ന പേജ് സെറ്റപ്പ് എന്ന ഈ ജാലകത്തിൽ പേജ്, ബാക്ക്ഗ്രൗണ്ട്, ട്രാൻസ്പെറൻസി എന്നിവയാണ്. നമുക്കിവിടെ ബാക്ക്ഗ്രൗണ്ട് ആണ് നൽകേണ്ടത്. അതുകൊണ്ട് രണ്ടാമത്തെ ടാബായ ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്തു. ഇപ്പോൾ ഇവിടെ നൺ ആണ്. ഞാനിവിടെ കളർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വ്യത്യസ്തമായ കളറുകൾ കാണാം. ഒരു കളർ നമുക്ക് സെലക്ട് ചെയ്യാൻ ആ ന്യൂ എന്ന ഭാഗത്ത് ആ കളർ കാണാം. നമ്മൾ കളർ മാറ്റി സെലക്ട് ചെയ്യുമ്പോൾ അത് വ്യത്യസ്ത കളറുകളായിട്ട് ഇവിടെ വരുന്നത് കാണാം. ഏതെങ്കിലും ഒരു ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്ത് ഓക്കെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നോക്കൂ, ഒന്നാമത്തെ സ്ലൈഡിന് ആ ഒരു നിറം വന്നായിട്ട് കാണാം. സ്ലൈഡിൽ പ്രോപ്പർട്ടീസിൽ പോയി കഴിഞ്ഞാൽ രണ്ടാമത് കളർ കഴിഞ്ഞാൽ ഗ്രേഡിയന്റ് എന്നും കാണാം. ഈ ഗ്രേഡിയന്റിൽ രണ്ട് ലെയറുകൾ, രണ്ട് കളറുകൾ ചേർന്നുകൊണ്ടുള്ള കളറുകളാണ് നമുക്കിവിടെ കാണുന്നത്. അത് വേണമെങ്കിൽ അത് നൽകി ഓക്കെ ക്ലിക്ക് ചെയ്താൽ അതും അത്തരത്തിൽ വരുന്നതാണ്. ഇനി നോക്കൂ, രണ്ടാമത്തെ സ്ലൈഡിൽ ക്ലിക്ക് ചെയ്ത് വലതുഭാഗത്ത് കാണുന്ന ഈ പ്രോപ്പർട്ടീസ് ജാലകത്തിൽ ബാക്ക്ഗ്രൗണ്ട് എന്ന ഈ ഭാഗത്ത് നമുക്കിവിടെ സെലക്ട് ചെയ്ത് കളർ നൽകാം. ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കളർ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ മറ്റൊന്നാണ് ഇൻസേർട്ട് ഇമേജ്. ഇവിടെ ഇൻസേർട്ട് ഇമേജ് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്കൂൾ റിസോഴ്സസിലെ സ്റ്റാൻഡേർഡ് 8 ഇമേജ് എഡിറ്റിംഗിൽ മോർ ഇമേജസിൽ പോയി കഴിഞ്ഞാൽ വ്യത്യസ്ത ഇമേജുകൾ നമുക്കിവിടെ കാണാനുണ്ട്. ഇതിൻ്റെ പേരുകൾ നമുക്കിവിടെ കാണാം. ഇവിടെ പ്രിവ്യൂ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ചിത്രത്തിൻ്റെ ഒരു പ്രിവ്യൂ കൂടെ ഇവിടെ കിട്ടും. ഇവിടെ ഒരു അഗ്രികൾച്ചറിൻ്റെ ഒരു ചിത്രം നമ്മളിവിടെ സെലക്ട് ചെയ്യുന്നു. ഓപ്പൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ
പേജിന്റെ മൊത്തം ബാക്ക്ഗ്രൗണ്ട്. ഇവിടെ ഈ അക്ഷരങ്ങളുടെ നിറം നമുക്ക് ഇത്തരത്തിൽ കറുപ്പ് മാറ്റിയതിന് ശേഷം സെലക്ട് ചെയ്തതിന് നമുക്കിതിന് വെള്ള നിറം നൽകിയാൽ, വെള്ള നിറം നൽകാം, അതുപോലെ ഇത് ബോൾഡ് ആക്കുകയും ചെയ്താൽ നമുക്കതിവിടെ കറക്റ്റായിട്ട് കാണാം. അതിനനുസരിച്ച് ഇതും നമുക്ക് മാറ്റാവുന്നതാണ്. ഇനി രണ്ടാമത്തെ വരി സെലക്ട് ചെയ്യുന്നു, ഒന്ന് ബോൾഡ് ചെയ്യുന്നു, അതിനൊരു ലൈറ്റായിട്ടുള്ള ഒരു ഏതെങ്കിലും ഒരു നിറം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതും ഈ കളറിൽ കാണാവുന്നതാണ്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് നൽകി, ഇനി ചിത്രം ഉൾപ്പെടുത്താം. നാം അവതരിപ്പിക്കുന്ന ആശയം ചിത്രത്തിൻ്റെ സഹായത്തോടെ അവതരിപ്പിക്കുന്നതിന് വേണ്ടി നമുക്കിതിൽ ഇൻസേർട്ട് ഇമേജ് എന്ന ഐക്കൺ ഏറ്റവും മുകളിൽ നമുക്കിവിടെ കാണാം. ഇൻസേർട്ട് ഇമേജ്, ഒന്നാമത്തെ സ്ലൈഡിൽ ഒരു ചിത്രം ഉൾപ്പെടുത്താൻ വേണ്ടി പറയുന്നുണ്ട്. നമുക്കിവിടെ ഇൻസേർട്ട് ഇമേജ് എന്ന ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്തോ അതല്ലെങ്കിൽ ഇൻസേർട്ട് ഇമേജ് എന്ന ഈ മെനുവിൽ കൂടെയോ നമുക്ക് എന്ത് ചെയ്യാം, ചിത്രങ്ങൾ ഉൾപ്പെടുത്താം. അതിനുവേണ്ടി ഇവിടെ ഒരു അഗ്രികൾച്ചറിൻ്റെ ചിത്രം ഞാൻ സെലക്ട് ചെയ്തു. ഓപ്പൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ അതിവിടെ വന്നതായിട്ട് കാണാം. അത് ഈ ചിത്രത്തിന് നാല് മൂലകളിലായി കാണുന്ന ഈ ചതുരങ്ങൾ, നീല നിറത്തിലുള്ള ചതുരങ്ങളിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിതിനെ വലുതാക്കാനും ചെറുതാക്കാനും കഴിയും. പ്രവർത്തനം 8-4, പ്രസന്റേഷൻ കാണാം. നമ്മൾ പ്രസന്റേഷൻ തയ്യാറാക്കി, പ്രസന്റേഷൻ കാണുന്നതിന് വേണ്ടി സ്ലൈഡ് ഷോയിൽ സ്റ്റാർട്ട് ഫ്രം ഫസ്റ്റ് സ്ലൈഡ്, സ്ലൈഡ് ഷോയിൽ സ്റ്റാർട്ട് ഫ്രം ഫസ്റ്റ് സ്ലൈഡ് ക്ലിക്ക് ചെയ്യാം. അതല്ലെങ്കിൽ ഇവിടെ ഈ സ്റ്റാർട്ട് ഫ്രം ഫസ്റ്റ് സ്ലൈഡ് എന്ന ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്താലും നമുക്ക് ഇത്തരത്തിൽ പ്രസന്റേഷൻ കാണാൻ കഴിയും. ഇപ്പോൾ ഒന്നാമത്തെ സ്ലൈഡ് ഇവിടെ വന്നിട്ടുണ്ട്. എന്റർ കീ അമർത്തി കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്ലൈഡ് വരുന്നു. നമ്മൾ മൂന്നാമതൊരു സ്ലൈഡ് കൂടെ ബ്ലാങ്ക് ആയിട്ട് നിർമ്മിച്ചിട്ടുണ്ട്, അതാണ് ഇവിടെ വന്നത്. എന്റർ അമർത്തി കഴിഞ്ഞാൽ പ്രസന്റേഷൻ അവസാനിക്കുന്നു. ഇവിടെ ഈ സ്ലൈഡ് ഷോയിൽ സ്റ്റാർട്ട് ഫ്രം ഫസ്റ്റ് സ്ലൈഡ് എന്നതിന് നേരെ നിങ്ങൾക്ക് ഇവിടെ F5 എന്ന് കാണാം. F5 എന്നാൽ ഈ പ്രസന്റേഷൻ കാണുന്നതിനുള്ള ഷോർട്ട് കട്ട് കീ ആണ്. അപ്പോൾ നിങ്ങളുടെ കീബോർഡിലുള്ള F5 എന്ന ഫംഗ്ഷൻ കീ അമർത്തിയാലും നമുക്ക് ഇത്തരത്തിൽ ഈ പ്രസന്റേഷൻ കാണാവുന്നതാണ്. ഇനി നമ്മൾ ഈ ഒരു സ്ലൈഡിലാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിരവധി സ്ലൈഡുകൾ ഉണ്ടെങ്കിൽ ആദ്യം മുതൽ പ്രസന്റേഷൻ കാണേണ്ട ആവശ്യമില്ല. നമുക്ക് സ്ലൈഡ് ഷോയിൽ സ്റ്റാർട്ട് ഫ്രം കറന്റ് സ്ലൈഡ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട്, സ്റ്റാർട്ട് ഫ്രം കറന്റ് സ്ലൈഡ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മളിപ്പോൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ലൈഡിൽ നിന്ന് നമുക്ക് പ്രസന്റേഷൻ കാണാനുള്ള സൗകര്യവും ഉണ്ട്. ഇനി ഈ മൂന്നാമത്തെ സ്ലൈഡാണ് ഇവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇതിനും നമുക്ക് ഒരു ബാക്ക്ഗ്രൗണ്ട് നൽകാം. അതിനുവേണ്ടി ഇവിടെ ബാക്ക്ഗ്രൗണ്ട് എന്ന ഈ ഭാഗത്ത് നൺ എന്നത് മാറ്റി ഗ്രേഡിയന്റ് എന്നാക്കുന്നു. അപ്പോൾ രണ്ട് തരം കളറുകൾ, ഏതൊക്കെ കളറുകളാണ് നമുക്ക് വേണ്ടതെങ്കിൽ ഇവിടെ സെലക്ട് ചെയ്യാം. ഒന്നാമത്തെ കളർ ഞാൻ ഇവിടെ ഒരു കളർ സെലക്ട് ചെയ്തു, രണ്ടാമത്തതും ഞാൻ മറ്റൊരു കളറും സെലക്ട് ചെയ്തു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഗ്രേഡിയന്റ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇനി ഇവിടെ ക്ലിക്ക് ടു ആഡ് ടൈറ്റിൽ, അതുപോലെ ക്ലിക്ക് ടു ആഡ് ടെക്സ്റ്റ് എന്ന ഭാഗത്ത് നമുക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് ടെക്സ്റ്റും മറ്റു കാര്യങ്ങളും ഉൾപ്പെടുത്താം. ഞാനിവിടെ ഒരു ഇമേജ് കൂടെ ഉൾപ്പെടുത്തുകയാണ്. അതിനുവേണ്ടി ഇൻസേർട്ട് ഇമേജ് എന്ന ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഒരു അഗ്രികൾച്ചറിന്റെ മറ്റൊരു ചിത്രം സെലക്ട് ചെയ്യുന്നു, അതിവിടെ വന്നിട്ടുണ്ട്. ഇതിന്റെ ഈ ചതുരങ്ങളിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിത് വലുതാക്കാൻ കഴിയും. ഇത്തരത്തിൽ ഷിഫ്റ്റ് കീ അമർത്തിയിട്ട് നീക്കുകയാണെങ്കിൽ നമുക്കിത് ഇതിന്റെ പ്രൊപ്പോർഷൻ മാറ്റാം. പ്രൊപ്പോർഷൻ അല്ലെങ്കിൽ നമ്മളിത് ക്ലിക്ക് ചെയ്യുമ്പോൾ പ്രൊപ്പോർഷൻ അനുസരിച്ചിട്ടാണ് ഇത് വലുതാവും ചെറുതാവും ചെയ്യുന്നത്. പ്രൊപ്പോർഷൻ അല്ലാത്ത രൂപത്തിൽ ചെയ്യണമെങ്കിൽ ഷിഫ്റ്റ് കീ അമർത്തിയതിന് ശേഷം, നോക്കൂ, ഷിഫ്റ്റ് കീ അമർത്തിയതിന് ശേഷം ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിൽ ഇതിന്റെ വലുപ്പത്തിൽ ഇങ്ങനെയും നമുക്ക് വേണമെങ്കിൽ മാറ്റങ്ങൾ വരുത്താൻ കഴിയും. നേരത്തെ നമ്മൾ പ്രവർത്തനം സേവ് ചെയ്താണ്. ഒന്നുകൂടെ ഫയലിൽ സേവ് ക്ലിക്ക് ചെയ്യാം, അതല്ലെങ്കിൽ ഇവിടെയുള്ള ഈ സേവ് എന്ന ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് പ്രവർത്തനം സേവ് ചെയ്യുക.